വെൽക്കം ടു ഫുഡ് ആൻഡ് ഷോപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡ്രൈ കഫിനെ കുറിച്ചിട്ടാണ്. ഈ ഡ്രൈ കഫ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്തിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. മോൾക്ക് 2 ദിവസം മുന്നേ ഡ്രൈ കഫ് വന്നിട്ട് ഒട്ടും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയും രാത്രിയാണ് ഇതൊക്കെ അധികമാക്കുക. അപ്പോൾ ഒട്ടും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് റിലീഫ് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ 3 റെമഡിയാണ് പറയുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള 3 കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇളം ചൂടുവെള്ളം, പിന്നെ വേണ്ടത് നല്ല പ്യുവറായിട്ടുള്ള തേൻ. ഈ 2 കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ റെമഡി ആയിട്ട് പറയുന്നത്. അതിൽ വേണ്ടത് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ 1 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ വരെ തേൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കഴിക്കാവുന്നതാണ്, കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഡ്രൈ കഫിനൊക്കെ നല്ലതാണ്. ഈ ഒരു ഡ്രിങ്ക് ദിവസം ഒരു 3 തവണയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറയുന്ന എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇനി അടുത്ത റെമഡി എന്ന് പറയുന്നത് അതിന് നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയും തേനുമാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഇതുപോലെ ഒരു 4 ഒരു കുഞ്ഞു ഉള്ളി മതി, കുറച്ച് മതി. കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിന് മാത്രം കുറച്ചേച്ച് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ 4 എടുക്കുക, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ ഈ ചെറിയ ഉള്ളീൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് തേൻ ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഇതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അതിൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് തേൻ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിൽ തേൻ ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതൊന്ന് സോക്കാവാൻ വേണ്ടി വെക്കും. ഒരു 5 മിനിറ്റ് ഇതൊന്ന് സോക്കാവാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്കത് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്ന് ആ ചെറുള്ളിയിലേക്കൊക്കെ ഇതിൻ്റെ തേൻ്റെ ഒരു ഫ്ലേവർ പിടിക്കും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതേപോലെ കിട്ടും. ഇനി ഇത് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഇനി അടുത്ത റെമഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി എടുക്കുക, ഈ ഒരു പീസ്, അതായത് ചെറിയൊരു പീസ് ഇഞ്ചി എടുക്കുക. അതിന് പിന്നെ വേണ്ടത് തേനാണ്, ഇഞ്ചിയും തേനും. ആ ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കുത്തിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. വെള്ളം ഒട്ടും മിക്സ് ആക്കരുത്, വെള്ളം ചേർക്കാണ്ട് വേണം ഇതിൻ്റെ നീരെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ തേനും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് കൊടുക്കാറ്. ഇത് നമുക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ്. ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ടുള്ളൊരു ഔഷധക്കൂട്ടാണിത്. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയെന്ന് പറയാം. 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും അസുഖത്തിനൊക്കെ ഉള്ള ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുന്നേ ഇത് ട്രൈ ചെയ്ത് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. കമൻസ് നോക്കിയിട്ടായിരിക്കും മറ്റുള്ളവർ ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.